സദാ നമിപ്പൂ ശിവപാദപത്മം സദാ സ്മരിപ്പൂ ശിവശക്തിഭാവം സദാ ജപിപ്പൂ ശിവനാമമന്ത്രം സദാ ഭജിപ്പൂ നമഃ ശിവായ. കൊട്ടിയൂരമ്പലം കൈലാസമായി, ഭക്തപ്രവാഹത്തിൻ ഗംഗയാറായി, ദക്ഷന്റെ ഹോമത്തിൻ ഭൂമി വിളങ്ങി, ദക്ഷിണ കാശിയെ നമ്മൾ വണങ്ങി. കൊട്ടിയൂരമ്പലം കൈലാസമായി, ഭക്തപ്രവാഹത്തിൻ ഗംഗയാറായി, ദക്ഷന്റെ ഹോമത്തിൻ ഭൂമി വിളങ്ങി, ദക്ഷിണ കാശിയെ നമ്മൾ വണങ്ങി. സൃഷ്ടിസ്ഥിതി സംഹാരം ചെയ്യുന്ന മൂർത്തിയല്ലോ, സത്യശിവ സൗന്ദര്യമേകും കൊട്ടിയൂർനാഥനല്ലോ. സൃഷ്ടിസ്ഥിതി സംഹാരം ചെയ്യുന്ന മൂർത്തിയല്ലോ, സത്യശിവ സൗന്ദര്യമേകും കൊട്ടിയൂർനാഥനല്ലോ. കൊട്ടിയൂർ വാസ കൈലാസനാഥ കൂപ്പിയിരിക്കുന്നു ശംഭോ, ഓണപ്പൂക്കൾ ചൂടിക്കൊണ്ടല്ലോ നിന്നെ വിളിക്കുന്നു ശംഭോ. ദക്ഷനാകാലത്തൊരിക്കൽ ദുർഗാദേവിയെ പുത്രിയാക്കിടാൻ ബ്രഹ്മാവിൻ കാരുണ്യത്താലെ നന്നായി തന്നെ തപസ്സും ചെയ്തു. അന്നേരം ദേവിയും തന്നിൽ പ്രസാദിച്ചല്ലോ, ദക്ഷന്റെ പുത്രിയായി ഭൂമിയിൽ വന്നു പിറന്നുവല്ലോ. കൊട്ടിയൂർ വാസ കൈലാസനാഥ കൂപ്പിയിരിക്കുന്നു ശംഭോ, ഓണപ്പൂക്കൾ ചൂടിക്കൊണ്ടേ വിളിക്കുന്നു ശംഭോ. കണ്ണിനു കർപ്പൂരമായവൾ വാണുവല്ലോ, നല്ലൊരു നാമം സതിയെന്നു ചൊല്ലി വിളിച്ചുവല്ലോ. സൃഷ്ടിസ്ഥിതി സംഹാരം ചെയ്യുന്ന മൂർത്തിയല്ലോ, സത്യശിവ സൗന്ദര്യമേകും കൊട്ടിയൂർനാഥനല്ലോ. കൊട്ടിയൂർ വാസ കൈലാസനാഥ കൂപ്പിയിരിക്കുന്നു ശംഭോ, ഓണപ്പൂക്കൾ ചൂടിക്കൊണ്ടല്ലോ നിന്നെ വിളിക്കുന്നു ശംഭോ. കൊല്ലങ്ങളങ്ങിനെ പോകെ കന്യയായവൾ മെല്ലെ വളർന്നു, നല്ലൊരു ഭർത്താവിനായിട്ടു ദക്ഷനും തേടി നടക്കുകയായി. നാട്ടിലെ രാജാക്കന്മാരെ വിളിച്ചുവല്ലോ, രാജ്ഞിയായി പുത്രിയെ കാണുവാൻ ദക്ഷനും മോഹിച്ചല്ലോ. കൊട്ടിയൂർ വാസ കൈലാസനാഥ കൂപ്പിയിരിക്കുന്നു ശംഭോ, ഓണപ്പൂക്കൾ ചൂടിക്കൊണ്ടല്ലോ നിന്നെ വിളിക്കുന്നു ശംഭോ. കൈലാസനാഥനെ പുത്രിയും മോഹിച്ചല്ലോ, കല്യാണം ചെയ്യാൻ സതിയും മനസ്സിൽ കൊതിച്ചുവല്ലോ. സൃഷ്ടിസ്ഥിതി സംഹാരം ചെയ്യുന്ന മൂർത്തിയല്ലോ, സത്യശിവ സൗന്ദര്യമേകും കൊട്ടിയൂർനാഥനല്ലോ. കൊട്ടിയൂർ വാസ കൈലാസനാഥ കൂപ്പിയിരിക്കുന്നു ശംഭോ, ഓണപ്പൂക്കൾ ചൂടിക്കൊണ്ടല്ലോ നിന്നെ വിളിക്കുന്നു ശംഭോ. കൈലാസനാഥനെ തന്റെ ഭർത്താവാക്കണമെന്നുള്ള കാര്യം വൈകാതെ തന്നെ പറഞ്ഞു. ദക്ഷനും കോപിച്ചു ഗർജിച്ചുവല്ലോ, പുത്രിയെ കോപത്താലേറെ ശപിച്ചുവല്ലോ. പുത്രിയെ താടിക്കാനായിട്ടു ദക്ഷനണഞ്ഞുവല്ലോ. കൊട്ടിയൂർ വാസ കൈലാസനാഥ കൂപ്പിയിരിക്കുന്നു ശംഭോ, ഓണപ്പൂക്കൾ ചൂടിക്കൊണ്ടല്ലോ നിന്നെ വിളിക്കുന്നു ശംഭോ. ധൈര്യം വെടിയാതെ ശംഭുവെ ധ്യാനിച്ചല്ലോ, നാമങ്ങൾ ചൊല്ലി സതിയും തപസ്സിൽ മുഴുകിയല്ലോ. സൃഷ്ടിസ്ഥിതി സംഹാരം ചെയ്യുന്ന മൂർത്തിയല്ലോ, സത്യശിവ സൗന്ദര്യമേകും കൊട്ടിയൂർനാഥനല്ലോ. കൊട്ടിയൂർ വാസ കൈലാസനാഥ കൂപ്പിയിരിക്കുന്നു ശംഭോ, ഓണപ്പൂക്കൾ ചൂടി
ദുഷ്ടനാം ദക്ഷണം നേരം സ്വയംവരത്തിന് കോപ്പുകൾ കൂട്ടി നാട്ടിലെ രാജാക്കന്മാരെ വീട്ടിലേക്കു വിളിച്ചു വരുത്തി. അന്നേരം നല്ല മുഹൂർത്തവും വന്നു ചേർന്നു. മാല്യങ്ങൾ ചാർത്തിക്കൊണ്ടപ്പോൾ സതിയും ഒരുങ്ങി നിന്നു. കൊട്ടിയൂർ വാസ കൈലാസനാഥ കൂപ്പിയിരിക്കുന്നു ശംഭോ. ഓണപ്പൂക്കൾ ചൂടിക്കൊണ്ടല്ലോ നിന്നെ വിളിക്കുന്നു ശംഭോ. പെട്ടെന്നു വന്നതാ വേദിയിൽ ശങ്കരനും. ദേവിയെ തേരിലെടുത്തു നഭസിൽ മറഞ്ഞുവല്ലോ.